മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. 21/8/2026 വെള്ളിയാഴ്ച 7 മണി നേരത്തെ സ്വർണ്ണവില. 24 ക്യാരറ്റ് ഗോൾഡിന് 1 ഗ്രാമിന് 15,930 രൂപ. 22 ക്യാരറ്റ് ഗോൾഡിന് 14,600 രൂപ. 18 ക്യാരറ്റ് ഗോൾഡിന് 11,950 രൂപ. 22 ക്യാരറ്റ് ഗോൾഡിന് 1 പവന് അഥവാ 8 ഗ്രാമിന് 1,16,800 രൂപ. അതിന് 10 ഗ്രാമിന് 1,46,000 രൂപ. ഇതാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇന്നത്തെ ലേറ്റസ്റ്റ് സ്വർണ്ണവില രാവിലെ 11 മണിക്ക് ഈ ചാനൽ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. താങ്ക്സ് ഫോർ വാച്ചിങ്.